ഒരു സവോള, 2 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യാം. കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടിയെടുക്കാം. അതുപോലെ ഞെരടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5-8 കോവയ്ക്ക പൊളിച്ചെടുത്തതും കൂടെ ചേർക്കാം. ശകല ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിൽ അരപ്പിനായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് അരപ്പും പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ശകലം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി വെന്ത് നല്ല സൂപ്പറായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് താളിച്ചെടുക്കുക. താളിക്കാനായി ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, കടുക് ഇത് ഇട്ട്